ലോകത്തിൻ്റെ വിവിധ ടൈം സോണുകളിൽ ശുശ്രൂഷയുടെ ഭാഗവാക്കാകുന്ന എല്ലാ ദൈവജനത്തെയും ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. എല്ലാവരെയും ധാരാളം ദൈവം അനുഗ്രഹിക്കട്ടെ. ഈ വർഷത്തിൻ്റെ അവസാന മാസത്തിലേക്ക് നമ്മൾ കടന്നു വന്നിരിക്കുന്നു. ഈ മാസത്തിൻ്റെ രണ്ടാമത്തെ ദിനത്തിലാണ് നമ്മൾ ഒരുമിച്ചായിരിക്കുന്നത്. ദൈവം ഒത്തിരി ഉപകാരങ്ങൾ ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്തിട്ടല്ലേ. എത്രയെത്ര പ്രശ്നസങ്കീർണമായ മേഖലകളിൽ ദൈവം നമ്മളെ കരം പിടിച്ചെഴുന്നേൽപ്പിച്ചു. ഹാലലുയ. തകർന്നു പോകുമെന്ന് മുടിഞ്ഞു പോകുമെന്ന് ലോകം വിധിയെഴുതിയ മേഖലകളിൽ പോലും ദൈവ സാന്നിധ്യം, നിറഞ്ഞ സാന്നിധ്യം നമ്മളിലേക്ക് ഇറങ്ങി വന്നു. ആ ദൈവ സ്നേഹത്തെ ഓർത്തുകൊണ്ട് ദൈവത്തെ ആരാധിപ്പാനും മഹത്വപ്പെടുത്തുവാനും ദൈവം തന്ന അവസരത്തിനും ഭാഗ്യത്തിനുമായി ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഒരിക്കൽ കൂടി എല്ലാവർക്കും കൃഷി വന്ധനങ്ങൾ കൈമാറുന്നു. വളരെ പ്രാർത്ഥനയോടെ, തികഞ്ഞ ഏകാഗ്രതയോടെ നമുക്കൊരു ആ ഒരു വേദഭാഗം വായിച്ച് ചില ചിന്തകൾ നമുക്ക് ഒരുമിച്ച് ചിന്തിക്കുവാൻ ദൈവനാമത്തിൽ ശരണപ്പെടുന്നു. അതിനാധാരമായി ഒരു വാക്യം ഞാൻ വായിക്കുന്നു. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം 17-ാമത്തെ അധ്യായം, അതിൻ്റെ 1-ാമത്തെ വാക്യശകലം. എന്നാൽ ഗിലെയാദിലെ തിഷ്ബിയിൽ നിന്നുള്ള തിഷ്ബിനായ ഏലിയാവ് ആഹാബിനോട്, ഞാൻ സേവിച്ചു നിൽക്കുന്ന ഇസ്രായേലിൻ്റെ ദൈവമായ യഹോവയാണ്, ഞാൻ പറഞ്ഞല്ലാതെ ഈ ആണ്ടുകളിൽ മഞ്ഞും മഴയും ഉണ്ടാകിയില്ല എന്ന് പറഞ്ഞു. ഈ ആധികാരികമായ പലപ്പോഴായി അനുഗ്രഹിക്കപ്പെട്ട ദൈവദാസന്മാരിൽ നിന്ന് അനുഗ്രഹിക്കപ്പെട്ട ദൈവികമായ കരുത്തുറ്റ ദൈവിക സന്ദേശം നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ ഹൃദയത്തിലേക്ക് നിക്ഷേപിച്ച ഒരു ചെറിയ ദൂത് നമുക്കൊരുമിച്ച് ചിന്തിക്കുവാൻ ഞാൻ ദൈവനാമത്തിൽ ശരണപ്പെടുന്നു. സ്തോത്രം. ഇങ്ങനെയാണ് 17-ാമത്തെ അധ്യായം 1-ാം വാക്യം വായിക്കുമ്പോൾ കാണുവാൻ കഴിയുന്നത്. എന്നാൽ തിഷ്ബിയിലെ, ഗിലെയാദിലെ തിഷ്ബിയിൽ നിന്നുള്ള തിഷ്ബിനായ ഏലിയാവ്. സ്തോത്രം. നമുക്കറിയാം വേദപുസ്തക ചരിത്രത്തിൽ ഏറ്റവും കരുത്തനായ പ്രവചന ശുശ്രൂഷ വളരെ ആധികാരികമായി കൈകാര്യം ചെയ്തിട്ടുള്ള, അനുഗ്രഹിക്കപ്പെട്ട ഒരു അഭിഷിക്തനാണ് ഏലിയാവ് എന്ന മനുഷ്യൻ. സ്തോത്രം. പ്രൈസുള്ള വേദപുസ്തകത്തിൻ്റെ ചരിത്രത്തിൽ തൻ്റേതായുള്ള ചരിത്രം എഴുതി ചേർക്കുവാൻ, തൻ്റേതായുള്ള ശുശ്രൂഷകൾ എഴുതി ചേർക്കുവാൻ ദൈവാത്മാവ് കരങ്ങളിലെടുത്ത് ഉപയോഗിച്ച അനുഗ്രഹിക്കപ്പെട്ട ഭക്തനായ, ഹാലലൂയ, ആ കാലഘട്ടത്തിൻ്റെ ശബ്ദമായ ഒരു ദൈവദാസനായിരുന്നു ഏലിയാവ് എന്ന മനുഷ്യൻ. സ്തോത്രം. ഏലിയാവ് പുറത്തു വരുന്ന ദേശം നമുക്കറിയാം. എന്നാൽ ഗിലെയാദിലെ തിഷ്ബിയിൽ നിന്നുള്ള തിഷ്ബിനായ ഏലിയാവ്, ഏലിയാവിൻ്റെ പേരിനോട് ചേർന്ന് ഏലിയാവ് അധിവസിച്ച, താമസിച്ച, തൻ്റെ കൂടാരമടിക്കപ്പെട്ട ആ സ്ഥലത്തെക്കുറിച്ച് വേദപുസ്തകം രേഖപ്പെടുത്തിയിരിക്കുന്നു. തിഷ്ബ എന്ന ദേശമെന്ന് പറയുന്നു. ആ തിഷ്ബയെക്കുറിച്ച് ചരിത്രം പരിശോധിച്ച് നോക്കുമ്പോൾ വളരെ വ്യക്തമായി മനസ്സിലാക്കുവാൻ കഴിയുന്നൊരു കാര്യം, വലിയ പശ്ചാത്തലങ്ങളൊന്നും പറയുവാനില്ലാത്ത ഒരു ദേശം, വലിയ ആർഭാടങ്ങൾ, ആധുനികയുടെ ആർഭാടങ്ങൾ എത്തി നോക്കാത്ത ദേശം, നൂറ്റാണ്ടുകളുടെ പഴമകളിലേക്ക് വലിച്ചെറിയപ്പെട്ടൊരു ദേശം. സ്തോത്രം. അങ്ങനെ അല്ലെങ്കിൽ ഒരു പശ്ചാത്തലങ്ങളും പറയാനില്ലാത്ത, ആധുനികയുടെ ആർഭാടങ്ങൾ എത്തി നോക്കാൻ കഴിയാത്ത, നൂറ്റാണ്ടുകളുടെ പഴമകളിലേക്ക് വലിച്ചെറിയപ്പെട്ടു പോയ ഒരു ദേശമായിരുന്നു തിഷ്ബി എന്ന ദേശം. പ്രീക്ഷ വിദ്യാഭ്യാസ യോഗ്യതകൾ ഒന്നും പറയാനില്ലാത്തൊരു ദേശം, സംസ്കാര ശൂന്യമെന്ന് വേണമെങ്കിൽ ആ ദേശത്തെക്കുറിച്ച് ചരിത്രം പറയുന്നു. അത്രമാത്രം സമൂഹത്തിൻ്റെ താഴക്കിടയിലേക്ക് വലിച്ചെറിയപ്പെട്ട ഒരു സമൂഹത്തിൽ ജീവിക്കപ്പെട്ട ഒരു ഭക്തനായ മനുഷ്യനായിരുന്നു ഏലിയാവ്. പക്ഷേ ആ സമൂഹത്തിൽ നിന്ന് ലോകത്തെ കീഴ്മേൽ മറിക്കുന്ന രാജാക്കന്മാരോട് പോലും വിരൽ ചൂണ്ടി ദൂത് പറയുന്ന തലത്തിൽ, രാജാക്കന്മാരുടെ അരമനകളിൽ പോലും അധികാരത്തോടെ ദൈവിക ദൂതുമായി കടന്നു ചെല്ലാനുള്ള അധികാരം പ്രാപിച്ച ഒരു ഏലിയാവിത പുറത്തു വരിക. ഇന്ന് പ്രാരംഭത്തിൽ ഈ ദൂതിൽ നിന്നുകൊണ്ട് ഞാൻ നിങ്ങൾക്കൊരു ദൂത് കൈമാറുവാൻ ആഗ്രഹിക്കുകയാണ്. ദൈവമക്കളെ, അല്ലെ കുടുംബമേ, പ്രിയ പിതാവേ, മാതാവേ, തലമുറയെ, നിന്റെ കുടുംബത്തെ നോക്കി ലോകം എന്തും പറഞ്ഞോട്ടെ, ഒരു വിദ്യാഭ്യാസവുമില്ല, കുടുംബ അല്ലെ സമൂഹത്തിൽ എഴുന്നേറ്റ് നിൽക്കപ്പെടേണ്ട യോഗ്യതകളൊന്നുമില്ല, നിന്റെ കുടുംബത്തെ നോക്കി എന്തും ലോകം പറഞ്ഞാലും ദൈവം നിന്റെ കുടുംബത്തെക്കുറിച്ചൊരു നല്ലിയ പദ്ധതി ഇട്ടിട്ടുണ്ടെങ്കിൽ, ദൈവം നിന്നോട് കുടുംബത്തോടോ തലമുറയോടോ ഒരു വാക്തത്വം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിവരയിട്ട് കുറിച്ചിട്ടോ നിന്നെ എഴുന്നേൽപ്പിക്കാൻ കഴിയുന്ന, നിന്നെ ഉപയോഗിക്കാൻ കഴിയുന്ന, നിന്നെ മാനിക്കാൻ കഴിയുന്ന അയാളിലെ കരുത്തനായ ഒരു ദൈവത്തിൻ്റെ സന്നിധിയിലാണ് ഇന്ന് പകലിൽ ഞാനും നിങ്ങളുമായിരിക്കുന്നത്. ആധുനിക ആർഭാടങ്ങളിൽ അസ്തമിക്കപ്പെട്ടു പോയൊരു ദേശം, നൂറ്റാണ്ടുകളുടെ പഴമകളിലേക്ക് വലിച്ചെറിയപ്പെട്ടു പോയൊരു ദേശത്ത് നിന്ന് അല്ലെ ലോകത്തെ കീഴ്മേൽ മറിക്കുന്ന, ലോകത്തിൻ്റെ കാലഘട്ടത്തിൻ്റെ ശബ്ദമായി
ഇത് അനുഗ്രഹിക്കപ്പെട്ട ഒരു പ്രവാചകനെ ദൈവാത്മാവ് പുറത്തു കൊണ്ടുവന്നെങ്കിൽ ഇന്ന് പകലിൽ നിയോഗത്തോട് പറയുന്നു, ചില കുടുംബങ്ങളോട്, ചില തലമുറകളോട്, ചില മാതാപിതാക്കളോട് വ്യക്തമായി ദൈവാത്മാവ് സംസാരിക്കുന്നു, നിന്റെ യോഗ്യത ദൈവത്തിനൊരു പ്രശ്നമല്ല. നീ ഏത് കുടുംബത്തിലോ കുലത്തിലോ പിറന്നു വന്നുള്ളത് ദൈവത്തിനൊരു പ്രശ്നമല്ല. നിന്റെ ഹല്ലേലൂയ സ്തോത്രം, അല്ലെ, യോഗ്യത നോക്കാതെ, നിന്റെ കുലമഹിമ നോക്കാതെ, നിന്റെ വിദ്യാഭ്യാസ യോഗ്യത നോക്കാതെ, അല്ലെ, നിന്നെ ഉയർത്താൻ കഴിയുന്ന കരുത്തനായ ഒരുവന്റെ സന്നിധിയില ഇന്ന് രാത്രി, ഇന്ന് പകലിൽ ഞാനും നിങ്ങളും ആയിരിക്കുന്ന ബോധ്യമുള്ള ദൈവമക്കൾ ഇരിക്കുന്നതിരിപ്പിൽ ആ കരമടിച്ച് ദൈവത്തിന് ആരാധന കൊടുക്ക. പ്രൈസ് ദ ലോർഡ്. യോഗ്യത നോക്കിയിരുന്നെങ്കിൽ യേശുവിന്റെ ശിഷ്യന്മാർ യേശുവിന്റെ അടുത്ത് വരികയില്ലായിരുന്നു. മീൻപിടുത്തക്കാർ, ചുങ്കക്കാർ, ലോക അല്ലെ ലോകത്തിന്റെ താഴെക്കിടയിൽ ലോകമൊരിക്കലും പുറത്തു കൊണ്ടുവരത്തില്ല എന്ന് പറയുന്ന ഒരു ജനസമൂഹത്തിന്റെ നടുവിൽ നിന്നാണ് യേശു കർത്താവ് ശിഷ്യന്മാരെ വേർതിരിച്ചതെങ്കിൽ ഇന്ന് പകൽ നിയോഗത്തോടെ പറയുക, ലോകം യോഗ്യതകൾ നോക്കുമ്പോൾ നിന്റെ അയോഗ്യത നോക്കി നിന്നെ പുറത്തു കൊണ്ടുവരുന്ന ഒരു ദൈവത്തിയ ഇന്ന് പകല് ഞാൻ നിങ്ങളും ആരാധിക്കുന്നത്. എന്റെ ജീവിതത്തിൽ നിന്ന് എനിക്ക് തന്നെ പറയാൻ കഴിയും, ഒരു യോഗ്യതയുമില്ല, പറയാനൊരു യോഗ്യതയുമില്ല, വിദ്യാഭ്യാസ യോഗ്യതയോ കുലമഹിമയോ കുടുംബശ്രേഷ്ഠതയോ ഒന്നുമില്ല. പക്ഷേ ഇവിടെ നിൽക്കുവാൻ കാരണം മഹാദൈവത്തിന്റെ കരമാണെങ്കിൽ ഇന്ന് പകൽ നിയോഗത്തോടെ പറ, നിന്റെ കുടുംബത്തെ നോക്കി പറ, അല്ല നിന്റെ തലമുറയെ നോക്കി പറ, എന്നെ ഉയർത്തുന്ന, എന്നെ മാനിക്കുന്ന ഒരു ദൈവമുണ്ട്. തിഷ്ബിയിൽ നിന്ന് തിഷ്ബിനായ എലിയാവ് കാലഘട്ടത്തിന്റെ ശബ്ദമായി മാറിയ, കാലഘട്ടത്തിന്റെ പ്രവാചകനായി മാറിയ, കാലഘട്ടത്തിന്റെ വെളിപ്പാടുകൾ കൈമാറുവാനുള്ള അഭിഷേകത്തെ ചുമക്കുന്ന കരുത്തനായ അഭിഷിക്തൻ എലിയാവ്. ആ ഏലിയാവിനെ കുറിച്ച് നമ്മൾ കാണുന്ന തുടർന്നുള്ള അധ്യായങ്ങൾ. പക്ഷേ നമ്മൾ ഒന്നാമത്തെ വാക്യമാണ് വായിച്ചത്. രാജാവിനോട് ദൂതു പറയുന്നു, രാജാവിനോട് ദൂതു പറയുന്നു, രാജാവിന്റെ മുമ്പിലേക്ക് ഇതാ ഏലിയാവ് കടന്നു വരുന്നു. എന്നെ ചിന്തിപ്പിച്ചൊരു കാര്യം, ഏലിയാവിനെ പ്രസന്റ് ചെയ്ത് ആരാ? ആരും പ്രസന്റ് ചെയ്തില്ല. പ്രാർത്ഥനാ മുറിയിൽ നിന്ന് ദൂതുമായി വരുന്ന ഏലിയാവിനെ പ്രസന്റ് ചെയ്യാൻ ആരുമില്ലായിരുന്നു. അവനെ ഒന്ന് പരിചയപ്പെടുത്താൻ, ഏലി ആഹാബിന്റെ മുമ്പിൽ പരിചയപ്പെടുത്താൻ, രാജാവിന്റെ മുമ്പിൽ പരിചയപ്പെടുത്താൻ ആരുമില്ല. പക്ഷേ അവനെ പരിചയപ്പെടുത്തിയത് സൃഷ്ടാവായ ദൈവമായിരുന്നു. ഇന്ന് പകലിൽ നിയോഗത്തോടെ ഞാനൊരു ദൂത് പറയാം, നീ പ്രാർത്ഥനാ മുറിയിലാണെങ്കിൽ, നിന്റെ മേലൊരു അഭിഷേകമുണ്ടെങ്കിൽ, നിന്റെ മേലൊരു വെളിപ്പാടുണ്ടെങ്കിൽ, നിന്റെ മേലൊരു നിയോഗമുണ്ടെങ്കിൽ, കുടുംബമേ, പ്രിയ പിതാവേ, മാതാവേ, തലമുറയെ, നിന്നെ ആരും പരിചയപ്പെടുത്തിയില്ലെങ്കിലും നിന്നെ പരിചയപ്പെടുത്തുന്ന ഒരു സ്വർഗമുണ്ട്, സ്വർഗമുണ്ട്, സ്വർഗമുണ്ട്. ഇന്ന് പകലിൽ എത്ര പേർക്ക് ദൂതിനെ നാമയം പറയാൻ കഴിയും? ഏലിയാവിനെ പരിചയപ്പെടുത്തിയത് ആ ദേശത്തിലെ ഏതെങ്കിലും നേതാവല്ല കേട്ടോ, അവിടുത്തെ കൊട്ടാരത്തിലെ ഏതെങ്കിലും ഹല്ലേലൂയ സ്തോത്രം വ്യക്തിത്വങ്ങളല്ല, പക്ഷെ ഏലിയാവിനെ പരിചയപ്പെടുത്തിയത് സ്വർഗമാണ്. കാരണം അവൻ ഇറങ്ങി വരുന്നൊരു പ്രാർത്ഥനാ മുറിയിൽ നിന്നാണ്. അവൻ്റെ അകത്തളങ്ങളിൽ ഒരു അഭിഷേകമുണ്ട്, അവൻ്റെ അകത്തളങ്ങളിൽ ഒരു നിയോഗമുണ്ട്. അവനെ തടയാൻ ഉലകത്തിലൊരു ശക്തിക്ക് കഴിയത്തില്ല. ഹല്ലേലൂയ, നിന്നെ പരിചയപ്പെടുത്തുന്ന ഏലിയാവേ, അല്ലേ, ആ രാജ്യത്തെ ഏതെങ്കിലും നേതാക്കന്മാരല്ല, നിന്നെ പരിചയപ്പെടുത്തുന്നത് ദൈവമായിരിക്കും. എത്ര പേർക്ക് മനസ്സിലായി, എത്ര പേർക്ക് മനസ്സിലായി? ഹല്ലേലൂയ, ദൈവം നിന്നെ പരിചയപ്പെടുത്തുമെന്നേ. ഹല്ലേലൂയ സ്തോത്രം, ഹല്ലേലൂയ. യേശു കർത്താവ് സ്നാനം കഴിഞ്ഞ് പുറത്തു വന്നപ്പോൾ പരിചയപ്പെടുത്തിയത് സ്വർഗമല്ലേ? ഹല്ലേലൂയ, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നുവെന്നുള്ള ലോകത്തെ ദിഗംപൊട്ടുമാറുള്ള ദൈവികമായ ശബ്ദം അല്ല ജനഹൃദയങ്ങളിലേക്ക് അലയടിച്ചിറങ്ങി വന്നെങ്കിൽ നിന്നെ പരിചയപ്പെടുത്തുന്ന, അല്ല യോഗ്യത നോക്കാതെ, അല്ല കുലമഹിമ നോക്കാതെ, മറ്റുള്ളവരുടെ മുമ്പിൽ നിന്നെ എത്തിക്കേണ്ടടുത്ത് കരുത്തനായ ഒരുവന്റെ സന്നിധിയില ഇന്ന് പകല് ഞാൻ നിങ്ങളുമായിരിക്കുന്നത്. നിന്നെ പരിചയപ്പെടുത്തുന്ന ദൈവമുണ്ട്. എന്തിനാ ഭാരപ്പെടുന്നേ? എന്തിനാ പ്രയാസപ്പെടുന്നേ? ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെ പരിശോധിച്ചു നോക്കുമ്പോൾ അനുഗ്രഹിക്കപ്പെട്ട അഭിഷിക്തന്മാർ കടന്നു വന്നത് ആരുടെയെങ്കിലും റെക്കമെൻഡിലല്ല, ദൈവത്തിന്റെ അഭിഷേകത്തില. ആരും നിനക്ക് റെക്കമെൻഡ് ചെയ്യാനില്ലെങ്കിലും, ഏതെങ്കിലും അധികാരികൾ നിന്റെ പേര് പറയാനില്ലെങ്കിലും, നിന്റെ പേരിനെ പറയുന്ന, നിന്നെ ഓർക്കുന്ന, നിന്നെ മാനിക്കുന്ന ഒരു സ്വർഗമുണ്ട്. എത്ര പേർക്ക് ദൂതിനാ നാമയം പറയാൻ കഴിയും?
ഏലിയാവിനെ പ്രസന്റ് ചെയ്തത് ഒരു നേതാവല്ല കേട്ടോ. ഏലിയാവിനെ പ്രസന്റ് ചെയ്തത്, ഏലിയാവിനെ ഹാല രാജാവിന്റെ മുമ്പിൽ കൊണ്ടു നിർത്തിയത് ദൈവമായിരുന്നു. ഹാലലൂയ്യ, പ്രൈസ് ദ ലോർഡ്, ഹാലലൂയ്യ, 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 പ്രൈസ് ദ ലോർഡ്. അടുത്തത് ഞാൻ വേഗത്തിൽ പറയാം, സമയത്തിന്റെ പരിമിതികൾ എൻ്റെ മുമ്പിൽ ഉണ്ടായതുകൊണ്ട് ഞാൻ വേഗത്തിൽ അങ്ങ് പറഞ്ഞ അവസാനിപ്പിക്കുക. ഹാല ഇവിടെ ഏലിയാവ് ഒരു ദൂതുമായിട്ട് അവരുന്നത്, ഞാൻ പറഞ്ഞല്ലാതെ ഈ ആണ്ടുകളിൽ മഞ്ഞും മഴയും പെയ്യില്ല. ദൂത് മനസ്സിലായോ? ഞാൻ പറഞ്ഞല്ലാതെ ഈ ആണ്ടിൽ മഞ്ഞും മഴയും പെയ്യില്ല. ഹാലലിയ സ്തോത്ര, വരുന്നത് പ്രാർത്ഥനാമുറിയിൽ നിന്ന്. അല്ലെ അവൻ്റെ അധരത്തിൽ ദൈവം കൊടുത്തൊരു നിയോഗവും വെളിപ്പാടും കരുത്തുറ്റ ദൂതുമുണ്ട്. ഹാലലിയ, ആ ദൂതിനെ തൻ വിളംബരം ചെയ്യുമ്പോൾ എന്നെ ചിന്തിപ്പിച്ചൊരു കാര്യം, ഇസബേലിൻ്റെ ശക്തികൾ, ഇസബേലിൻ്റെ മന്ത്രോച്ചാരണങ്ങൾ, ഇസബേലിൻ്റെ ആഭിചാര മേഖലകൾ അന്തരീക്ഷ മണ്ഡലങ്ങൾ അലയടിക്കുമ്പോൾ ഒരു ഭക്തൻ്റെ നാവിൻ്റെ ദൂതിനെ തടയാൻ ഒരു പൈശാചിക മേഖലയ്ക്കും കഴിഞ്ഞില്ല എന്നുള്ളത് എടുത്തു പറയപ്പെടേണ്ട ഒരു കാര്യമല്ല ദൈവമക്കളെ? ഇന്ന് പകലിൽ നിങ്ങളോടൊരു ദൈവം ഒരു നിയോഗം പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നിന്റെ തലമുറയെ അനുഗ്രഹിക്കാമെന്ന് ദൈവം പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നിന്റെ കുടുംബത്തെ ഉയർത്താമെന്ന് ദൈവം പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നിന്റെ തലമുറയ്ക്ക് നല്ലൊരു ഭാവി ഉണ്ടാകുമെന്ന് ദൈവം പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒരു അന്ധകാര മണ്ഡലങ്ങൾക്ക് അതിനെ തടയാൻ കഴിയത്തില്ലെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ദൈവമക്കൾ ഉണ്ടെങ്കിൽ, ഇരിക്കും നിരപ്പിൽ കരമടിച്ചോ കരമുയർത്തിയോ ആത്മാവി പ്രതികരിക്കുക. ഹാലലൂയ്യ. ഇസബേലിന്റെ ആഹാവിന്റെയും മന്ത്രോച്ചാരണങ്ങളും അവരുടെ അനുഗാമികളും ചലിക്കപ്പെടുന്നൊരു മേഖലയിൽ പ്രാർത്ഥനാമുറിയിൽ നിന്ന് ഇറങ്ങി വന്നൊരു ഭക്തന്റെ നാവിലെ ദൂതിനെ തടയാൻ ഒരധികാര മേഖലയ്ക്കും കഴിഞ്ഞില്ലെങ്കിൽ, ഇന്ന് പകലിൽ നിയോഗത്തോട് വിളിച്ചു പറ, എൻ്റെ കുടുംബത്തോട്, എൻ്റെ തലമുറയോട്, എൻ്റെ ശുശ്രൂഷയോട്, എൻ്റെ കാലിലെ സ്തോത്ര, എൻ്റെ ജോലി മേഖലയോട്, എൻ്റെ ആത്മീക ഭൗതിക മേഖലയോട് ദൈവം ഒരു ദൂത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ തടയാൻ ഉലകത്തിലൊരു ശക്തിക്ക്. എത്ര പേർക്ക് ദൂതിനു നാമേ പറയാൻ കഴിയും? അല്പസമയം കരമടിച്ച് ദൈവത്തെ ആരാധിക്ക, കരമുയർത്തി ദൈവത്തിന് നന്ദി പറ. അല്ലെ നിങ്ങളോട് ദൈവം പറഞ്ഞ വാക്തത്വങ്ങൾ, ദൈവം പറഞ്ഞ ദൂതുകൾ, ദൈവം പറഞ്ഞ അല്ലെ നിയോഗങ്ങൾ ഒരിക്കലും പൈശാചിക മേഖലയ്ക്ക് തിരിക്കാൻ കഴിയില്ല. അങ്ങനായിരുന്നെങ്കിൽ ജോസഫ് തകർന്നു പോയേനെ. പക്ഷേ പൊട്ടക്കിണറിനോ കാരാഗ്രഹത്തിനോ പോത്തിബറിന്റെ ഭവനത്തിലോ അവനെ ഒതുക്കാൻ കഴിഞ്ഞില്ല. നിയോഗം കൊടുത്ത ദൈവമാണെങ്കിൽ, വെളിപ്പാട് കൊടുത്ത ദൈവമാണെങ്കിൽ അവനെ എത്തിക്കേണ്ടടുത്ത് എത്തിക്കാൻ. ചില ദൈവമക്കളോ വ്യക്തമായി ദൈവാത്മാവ് ദൂതു പറയുന്നു, ഇന്ന് പകൽ ദൈവം തന്നതാ, നിന്നെ വിളിച്ചിറക്കിയ ദൈവമാ. അല്ലെ അനേകരുടെ മധ്യത്തിൽ നിന്ന് ഹാലലിയ സ്തോത്രം, അനേകരുടെ പിറുപിറുപ്പുകൾ ഏറ്റുവാങ്ങിക്കൊണ്ട്, അനേകരുടെ ഹാലലിയ സ്തോത്രം മുഷിപ്പ് ഏറ്റുവാങ്ങിക്കൊണ്ട്, അനേകർ നിന്ദിച്ചിട്ട് പെട്ടക ചുമന്ന് ഈ സത്യദൈവത്തിന് വേണ്ടി ഇറങ്ങിത്തിരിച്ച പിതാവേ, മാതാവേ, നിന്റെ കണ്ണുനീരിന് മുമ്പിൽ ഇന്ന് പകൽ ദൈവാത്മാവ് ദൂതു പറയുക, നിന്നെ മാനിക്കുന്ന ഒരു സ്വർഗമുണ്ട്, നിന്റെ വാഴ്ത്തത്തങ്ങൾ അസ്തമിച്ചു പോകില്ല. നിന്റെ മാ വാക്തത്വങ്ങൾക്ക് ഒരിക്കലും ഹാലലിയ സ്തോത്രം ആശ്രമിച്ചു പോകില്ല. കാരണം അതിനെ ഉദിപ്പിക്കാൻ കഴിയുന്നൊരു ദൈവമാണ് എൻ്റെ ദൈവം. ഇന്ന് പകലിൽ എത്ര പേർക്ക് ദൂതിനെ നാമേ പറയാൻ കഴിയും? ചൂടേറിയ ചൂളകൾ ചുട്ടരിക്കാൻ പറ്റില്ല, വാളിന്റെ വാഴ്ത്തലി വെട്ടുവീഴ്ത്താൻ കഴിയില്ല, ഒരധികാര മോഹങ്ങൾക്ക് അതിനെ തകർക്കാൻ കഴിയില്ല. കാരണം ആരും അടയ്ക്കാതെ വണ്ണം തുറക്കുകയും ആരും തുറക്കാതെ വണ്ണം അടയ്ക്കുവാൻ കഴിയുന്ന കരുത്തനായ ഒരു ദൈവമാ നിന്നോട് ദൂത് പറഞ്ഞത്. പത്മോസിന്റെ ഏകാന്തയിലേക്ക് വലിച്ചെറിയപ്പെടുമ്പോഴും നീറോ ചക്രവർത്തിയുടെ മുമ്പിൽ നിന്നുകൊണ്ട് യോഹന്നാനിത പത്മോസിന്റെ ഏകാന്തയിലേക്ക് ഒന്നുമില്ല ആരുമില്ല വലിച്ചെറിയപ്പെട്ടപ്പോഴും അതിൻ്റെ നടുവിലും ഇറങ്ങി വന്ന് ഹാലലിയ സ്തോത്രം കരുത്തുറ്റ വെളിപ്പാട് പുസ്തകത്തിന്റെ ദർശനങ്ങൾ അടങ്ങപ്പെടുന്ന വെളിപ്പാടുകൾ അടങ്ങപ്പെടുന്ന ഇനി വരാൻ പോകുന്ന അല്ല ജനത്തെ കുറിച്ചുള്ള ഇനി സഭയുടെ ഭാവി പ്രത്യാശയെ കുറിച്ചുള്ള കരുത്തുറ്റ നിയോഗങ്ങൾ കൈമാറുന്ന വെളിപ്പാട് പുസ്തകത്തെ അവന്റെ ഹൃദയത്തിലേക്ക് ദൈവം കോറിയിട്ടപ്പോ നിയോഗമുള്ളവനെ പത്മോസിലേക്ക് കൊണ്ടിട്ടാലും, നിയോഗമുള്ളവനെ കാരാഗ്രഹത്തിലേക്ക് എറിഞ്ഞുകൊടുത്താലും, നിയോഗമുള്ളവനെ ശിംഗക്കൂട്ടിലേക്ക് എറിഞ്ഞുകൊടുത്താലും, നിയോഗമുള്ളവനെ തീക്കകത്തേക്ക് വലിച്ചെറിഞ്ഞാലും അവിടെ തീരില്ല. കാരണം അവനെ ചലിപ്പിക്കുന്ന ദൈവമാ. ഇന്ന് പകലിൽ ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിയോഗമുള്ളവൻ്റെ ഏലിയാവിൻ്റെ ദർശനത്തെ തടയാൻ ഒരു പൈശാചിക മേഖലയ്ക്കും കഴിഞ്ഞില്ലെങ്കിൽ,
എത്ര മാതാപിതാക്കൾ ഈ ദൂതിന്റെ മുമ്പിൽ എനിക്കറിയാം പലരും കണ്ണുനീരോടെയാണ് ദൂത് ശ്രമിക്കുന്നത്. പേടിക്കണ്ട, പ്രയാസപ്പെടണ്ട. എന്തിനാ പ്രയാസപ്പെടുന്നേ? രാജ്യത്തിൻ്റെ അധികാരമോഹങ്ങൾ, അധികാര മേഖലകൾ മുഴുവൻ ഒരു അഭിഷിക്തന്റെ ദൂതിനെ തടയാൻ കഴിഞ്ഞില്ലെങ്കിൽ നിന്നോട് വാക്തത്വം പറഞ്ഞവൻ ഈ ലോകത്തിലൊരു അധികാരിയല്ല. നിന്നോട് വാക്തത്വം പറഞ്ഞവൻ ഈ പ്രപഞ്ചത്തെ ഒന്നുമില്ലായെന്ന് ഉളവാകട്ടെ എന്ന് പറഞ്ഞ ഒറ്റ വാക്കിൽ ഈ പ്രപഞ്ചം മുഴുവൻ ഉളവായവന്റെ വാക്കാൻ നിന്നെ അനുഗ്രഹിക്കാമെന്ന് പറഞ്ഞത് ഇന്ന് പകലിൽ ആ ദൂതിനു മുമ്പിൽ നിന്ന് സമർപ്പിക്കുക. പേടിക്കണ്ട, പ്രയാസപ്പെടണ്ട. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു നിമിഷം പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. എല്ലാവരും സമർപ്പിച്ച് പ്രാർത്ഥിച്ചേ. എൻ്റെ ക്വാളിഫിക്കേഷൻ നോക്കാതെ നിന്നെ ഉയർത്തുന്നൊരു സ്വർഗമുണ്ട്. എൻ്റെ വാക്യത്വങ്ങൾ നിവർത്തീകരിക്കപ്പെടും. കർത്താവ് സഹായിക്കും. പ്രാർത്ഥിക്കും. പരിശുദ്ധനായ ദൈവമേ, നല്ല കർത്താവേ, നല്ല സമയത്തിനായി സ്തോത്രം. അനുഗ്രഹിക്കപ്പെട്ട ദൂതുകൾക്കായി സ്തോത്രം. പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു. ഈ ജനത്തെ പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു. യേശു ക്രിസ്തു നിസ്തുല്യമായ നാമത്തിൽ തന്നെ ആമീൻ, ആമീൻ. കരവും ശബ്ദവും ഉയർത്തി ഒരുമിച്ച് ദൈവത്തെ ഒന്ന് മഹത്വപ്പെടുത്താം. ഹല്ലേലൂയ്യ, പ്രൈസ് ദി ലോർഡ്.